പൊതുവിദ്യാഭ്യാസ വകുപ്പ് കരിയർ ഗൈഡൻസ് അഡോളമെൻറ്റ് കൗൺസിലിൻ്റെ സെല്ലിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഫോക്കസ് പോയിൻറ്റ് 2022 ആഫ്റ്റർ SLC ബോധവൽക്കരണ ക്ലാസിൻ്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. പത്താം ക്ലാസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറി, വെക്കേഷണൽ ഹയർ സെക്കൻഡറി, പോളിടെക്നിക്, ITI തുടങ്ങിയ കോഴ്സുകളെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്ലാസ് നടത്തുന്നത്. കൊല്ലം ജില്ലാതല ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ MLA നിർവഹിച്ചു. ഇതൊക്കെ വളരെ വ്യക്തമായ കാഴ്ചപ്പാടാണ് ഇന്നത്തെ തലമുറയ്ക്കുണ്ട്. പഴയ കാലങ്ങളിൽ നമുക്ക് ഒരു ഓപ്ഷൻ ഇല്ലാത്ത കാലഘട്ടമായിരുന്നു ഞങ്ങളുടെയൊക്കെ വിദ്യാഭ്യാസ കാലഘട്ടം. ഇപ്പം നിങ്ങളുടെ വിദ്യാഭ്യാസ കാലഘട്ടം നിങ്ങളുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിൽ വളരെ പ്രധാനപ്പെട്ട ഓപ്ഷൻ തിരഞ്ഞെടുത്തുകൊണ്ട് ഭാവിയിൽ സമൂഹത്തിൽ ആരായിത്തീരണം എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകും. ആ കാഴ്ചപ്പാടിലൂടെ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ടുള്ള വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് പോകാൻ കഴിയുകയുള്ളൂ. പലർക്കും എഞ്ചിനീയർ ആകണം, ഡോക്ടർ ആകണം. നിങ്ങളിലല്ല ഏറ്റവും കൂടുതൽ മത്സരം വരുന്നത്. നമ്മുടെ രക്ഷകർത്താക്കൾക്കാണ് എൻ്റെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ ചെറുമക്കൾ ഭാവിയിൽ ഒരു എഞ്ചിനീയർ ആകണം, ഡോക്ടർ ആകണം. ഈ രണ്ട് ചിന്തയുള്ളൂ സമൂഹത്തിൽ. സ്കൂൾ PTA പ്രസിഡന്റ് S. ഹാരിസ് അധ്യക്ഷത വഹിച്ചു. പലരും ആശങ്കയിലാണ് തുടർന്ന് എന്ത് കോഴ്സ് പഠിക്കണം. അതുപോലെ തന്നെ പലരും നമ്മുടെ സ്വന്തം വീട്ടുകാരുടെ താല്പര്യത്തിനനുസരിച്ച് പല കോഴ്സുകളിലേക്ക് പോകും. ഇവിടെ സ്വാഗത പ്രസംഗിക സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികളുടെ താല്പര്യത്തിനൊക്കല്ല പല കുട്ടികളും പഠിക്കുന്നത്. അവരുടെ അഭിരുചിക്കനുസരിച്ച് ഇപ്പൊ കുട്ടികൾക്ക് പല വിഷയങ്ങളിലും മികവ് തെളിയിച്ച കുട്ടികളുണ്ടാകും, അല്ലെങ്കിൽ പല തരത്തിലുള്ള മാർക്സിന് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടികളുണ്ടാകാം, അല്ലെങ്കിൽ സയൻസിന് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടികളുണ്ടാകാം. അപ്പൊ തുടർന്ന് പഠിക്കുമ്പോൾ അവർക്ക് ഏത് വിഷയത്തിലാണ് കഴിവ് കൂടുതലുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർ പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനെ കൂടുതൽ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കരിയർ ഗൈഡൻസ് പോലുള്ള സംവിധാനങ്ങൾ നമ്മുടെ സംസ്ഥാനത്താകമാനം ഇന്ന് ആ പദ്ധതിക്ക് രൂപം ഫോക്കസ് പോയിന്റ്. കരിയർ ഗൈഡൻസ് കൊട്ടാരക്കര വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ R. അംബിക, സ്കൂൾ പ്രിൻസിപ്പൽ KC സന്ധ്യാകുമാരി, ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ D. ജെയിംസ്, കരിയർ ഗൈഡ് R. അനിൽകുമാർ, സീനിയർ അധ്യാപകൻ ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ക്യാമറമാൻ ജോയിക്കൊപ്പം നൌഫിയ, ദൃശ്യ ന്യൂസ്.